dear friends, welcome to my video vlog. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന iOS 13 ബീറ്റ വെർഷൻ അപ്ഡേറ്റ് എങ്ങനെ എല്ലാ ഫോണിലും ചെയ്യാമെന്നാണ്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ സഫാരി ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ബീറ്റ ആപ്പിൾ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക ഗൂഗിളിൽ. ശേഷം ആദ്യം വരുന്ന വെബ്സൈറ്റ് തന്നെ ഓപ്പൺ ചെയ്യുക. ഓപ്പണായി വരുമ്പോൾ വലതുഭാഗത്ത് മുകളിലായിട്ട് സൈൻ ഇൻ എന്ന് കാണാം. സൈൻ ഇൻ ചെയ്യുക. സൈൻ ചെയ്തതിന് ശേഷം സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരിക. എന്നിട്ട് എൻറോൾ യുവർ iOS ഡിവൈസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന വിൻഡോയിൽ നിന്നും രണ്ടാമത്തെ ഓപ്ഷൻ ഇൻസ്റ്റാൾ പ്രൊഫൈൽ എന്നതിൽ ഡൗൺലോഡ് പ്രൊഫൈൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അലോ ചെയ്യുക. then close. then സെറ്റിംഗ്സിൽ വന്നിട്ട് പ്രൊഫൈൽ ഇൻസ്റ്റാൾ കൊടുക്കുക. ശേഷം പാസ്വേഡ് അടിക്കുക. then ഇൻസ്റ്റാൾ കൊടുക്കുക. then റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പോപ്പപ്പ് വരും. ഓപ്ഷനിലാണ് റീസെറ്റ് ചെയ്യാം. then ജനറൽ എടുക്കുക. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എടുത്തിട്ട് ശേഷം കാണുന്ന വിൻഡോയിൽ നിങ്ങളുടെ iOS 13 ബീറ്റ വെർഷൻ അപ്ഡേറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.